ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ എല്ലാ പക്ഷികളെയും ആണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് ബഡ്ജീസ് ലവ് ബേർഡ്സിനെ കാണാം. വ്യത്യസ്ത തരം കളറുകളും റെഡ് ഐനും എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. വൈറ്റ്, ഗ്രീന്, ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ വൈറ്റ്, ബ്ലാക്ക് വൈറ്റ്, യെല്ലോ, വളരെ അപൂർവമായി വരുന്ന കളറുകൾ. ഇതാണ് വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെയുള്ള ലവ് ബേർഡ്സ് കിട്ടാറ്. ഇതിൻ്റെ വീട്ടിൽ മുട്ട വിരിഞ്ഞ കുഞ്ഞാണ്. ഇനി പുതിയ അതിഥികൾ പുറത്ത് വരാൻ വെയിറ്റിങ്ങിലാണ്. പുതിയ അതിഥികൾ ഇതാ ഈ കൂട്ടിൽ 3, ഇതേപോലെ മറ്റു കുടുക്കയിൽ 2ഉം 3ഒക്കെ ഉണ്ട്. ഒരു ലവ് ബേർഡ്സ് 5 മുട്ട 7 മുട്ട വരെയാണ് ഒരു പ്രാവശ്യം ഇടാറ്. പക്ഷേ എല്ലാം വിരിഞ്ഞ് കിട്ടണമെന്നില്ല. ചില സമയങ്ങളിൽ 5ഉം വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വിരിഞ്ഞതിൽ എനിക്ക് 1ൽ 3ഉം 1ൽ 4ഉമേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഒരു മുട്ടയിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത മുട്ടയിട്ടത്. അതാണ് ഇത് വൈകാനുണ്ടായ കാരണം. ചിലത് ഇടവിട്ടാണ് ഉണ്ടാവാറ്. ഈ പ്രാവശ്യത്തിൽ കുറച്ച് വൈകി. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വളർച്ച കിട്ടാതെ ഒന്ന് ചത്തുപോവുകയും ഒന്ന് മുട്ട വിരിയാതെ പോവുകയാണ് ഉണ്ടായത്. അടുത്തത് ഫിഞ്ചസ് ആണ്. ഫിഞ്ചസ് എൻ്റെ കയ്യിലുള്ളത് വൈറ്റുണ്ട്, അതുപോലെ സീബ്രയുണ്ട്. ഇവരും ഇപ്പോൾ 4 പേര് മുട്ടയിലിരിക്കുന്നുണ്ട്. പക്ഷേ മുട്ട കാണിക്കാൻ അവരുടെ കൂടെ ചെറുതായതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റുന്നില്ല. ഫിഞ്ചസും 7 മുട്ടയാണ് ഇടാറ്. ഇപ്പോൾ 2 കൂട്ടിലാണ് മുട്ട അടയിരിക്കുന്നത്. ഒരു വൈറ്റ് മുട്ടയിലിരിക്കുകയാണ്. അതുപോലെ പുറത്തേക്ക് വരുന്നത് കാണുന്നില്ല. ഈ കുടത്തിലാണ് വൈറ്റുള്ളത്. ആ വൈറ്റിൻ്റെ മെയിലാണ് മേൽഭാഗത്ത് ലാസ്റ്റിൽ നിൽക്കുന്നത്. എൻ്റെ കൂട് നിർമ്മിച്ച രീതി എന്ന് വെച്ചാൽ ഞാൻ 4 GI പൈപ്പിൽ ഞാൻ തന്നെ ഇവിടെ വെച്ച് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു കൂട് മുകളിൽ വെച്ചു. ആ കൂട് കുറച്ച് ഉയർത്തി വെച്ചതിന് ശേഷം PVC 3/4 ഇഞ്ച് പൈപ്പ് കൊണ്ട് ഞാൻ ഫിഞ്ചസിന് ഒരു കൂട് നിർമ്മിച്ചു. സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തി കുറഞ്ഞ സ്ഥലത്ത് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ ഈ കൂടുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു അതിഥികളുള്ളത് പ്രാവുകളാണ്. പ്രാവുകളിൽ കിങ്, പറവ, നാടൻ പ്രാവ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള പ്രാവുകൾ. ഇത് കിങ്ങാണ്. ഈ മുകളിൽ ഇരിക്കുന്ന ഒരു ജോഡി. അതാണ് പറവ. ഒരു സെറ്റ് പറവ ഉണ്ട്. അതിന് കുഞ്ഞുങ്ങളിപ്പോൾ വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പ്രാവുകൾ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം ഇവർ ഇണങ്ങിയാൽ ഇത്ര നല്ല സ്നേഹമുള്ള ഒരു പക്ഷിയില്ല. നമ്മുടെ കൂടെ തന്നെ അവർക്ക് ഇടപഴകാൻ വളരെ ഇഷ്ടമാണ്. ഭക്ഷണം നമ്മൾ കയ്യിൽ വെച്ച് കൊടുത്താൽ ഇവിടെ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കഴിക്കുന്ന പ്രാവുകളാണ് എൻ്റെ അടുത്ത് കൂടുതൽ.
ഞാൻ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയാൽ തന്നെ ആദ്യം ട്രെയിൻ ചെയ്യിക്കുന്നത് കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കാനാണ്. അതിൻ്റെ കാരണം ഇവർക്ക് നമ്മളെ പേടി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഇവരെല്ലാവരും എൻ്റെ അടുത്തേക്ക് വരാത്തതിൻ്റെ കാരണം എൻ്റെ കൂടെ ക്യാമറയുമായി വേറൊരാളുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കൂടുതലായിട്ട് അടുക്കും. അടുത്ത നമ്മൾ അതിഥികൾ കോഴികളാണ്. ഇവരും തന്നെ എന്നോട് കൂടുതൽ അടുപ്പം ഉള്ളവരാണ്. കോഴികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ തന്നെയാണ് കൂടുതലും. അതുകൊണ്ടാണ് അവർക്ക് എന്നോട് കൂടുതൽ അടുപ്പമുണ്ട്. ഇപ്പോൾ ഇവരും കൂടുതൽ എന്നോട് ഇപ്പോൾ അടുക്കാത്തതിൻ്റെ കാരണം എൻ്റെ കൂടെ ക്യാമറയുമായ ആളുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇവരുടെ യഥാർത്ഥ രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. വ്യത്യസ്ത ഇനം കോഴികളുണ്ട്. കരിങ്കോഴി, നാടൻ, ഗ്രാമപ്രിയ, എല്ലാ വിഭാഗക്കാരുണ്ട്. ഇവരിപ്പോൾ വിരിഞ്ഞ് അതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇവരെ കാണിച്ചിരുന്നു. ഇവർ വിരിഞ്ഞിറങ്ങിയ സമയം. ഇപ്പോൾ ഒരു മാസമായി, ഒരു മാസത്തെ വളർച്ചയാണ് ഇപ്പോൾ ഇത്. ഞങ്ങളുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് ഞങ്ങളുടെ മിന്നുത്തത്ത. നന്നായി സംസാരിക്കും. ഞാൻ തൂരൊന്നും ഇല്ലാത്ത പ്രായത്തിൽ വയനാട്ടിൽ നിന്ന് കൊടുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു വയസ്സും 2 മാസവുമായി പ്രായം. നന്നായി സംസാരിക്കും. ഇപ്പോൾ ക്യാമറ കണ്ടിട്ടാന്ന് തോന്നുന്നു ആൾക്ക് സംസാരിക്കാനൊരു മടി. റിച്ച് എവിടെ? കുട്ടിക്കൊരു ഉമ്മ കൊടുക്ക്. കുട്ടിക്കൊരു ഉമ്മ കൊടുക്ക്. കുട്ടിക്കൊരു ഉമ്മ കൊടുത്ത്. ആ മതിട്ടാ. നമ്മുടെ വീട്ടിലെ വേറൊരു അതിഥികളാണ് അലങ്കാര മത്സ്യങ്ങൾ. കാർപ്പ് ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ് നമ്മളിവിടെ വളർത്തുന്നത്. വലിയ മീനുകളെ വാങ്ങിയതിൻ്റെ കാരണം വലിയ മീനുകളാവുമ്പോൾ പെട്ടെന്ന് ചത്തുപോകുന്ന പ്രശ്നമില്ല. ചെറിയ മീനുകളാവുമ്പോൾ പെട്ടെന്ന് ചത്തുപോകുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ മീനുകളെ വാങ്ങിയത്. അതുപോലെ നമ്മൾക്കിവിടെ കാണാൻ വലിയൊരു സക്കർ. ഇതിപ്പോൾ ഈ മീൻ വാങ്ങിയിട്ട് ഏകദേശം 1 വർഷം കഴിഞ്ഞു. ഈ അക്വേറിയം ഞാൻ തന്നെ ഗ്ലാസ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മുകളിലുള്ള ആ കവറും എല്ലാം ഞാൻ തന്നെ ഇവിടെ പ്ലൈവുഡ് കൊടുന്ന് ഉണ്ടാക്കിയതാണ്. ഇവരെയും കൂടി ഉൾപ്പെടുത്തിയാലേ എൻ്റെ വീഡിയോ പൂർണ്ണമാകുള്ളൂ. എൻ്റെ പോത്തുകളാണ് 2 എണ്ണം. ഇവരെ രാവിലെ പാടത്ത് കൊണ്ടുപോയി ആക്കിയതാണ്. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. എൻ്റെ കൃഷിത്തോട്ടം മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എൻ്റെ മഞ്ഞൾ, ഇഞ്ചി, കൂർക്ക തോട്ടങ്ങൾ. കൂർക്കൊക്കെ ഏകദേശം പറിക്കാനായി. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത മാസം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.